അപരിഗ്രഹം. പ്രഭാവർമ്മ. കാടുകാട്ടി കളിഭ്രാന്തിൽ മയങ്ങിപ്പോയ കാരണം എരിഞ്ഞു സന്ധ്യ തീർന്നെന്നതറിഞ്ഞേയില്ല അന്നു ഞാൻ. അമ്മ ഓടം നിറച്ചെൻ്റെ കയ്യിലേൽപ്പിച്ച ഓടലിനെണ്ണ കോവിലിലെത്തിക്കാൻ മറന്നേ പോയിരുന്നു ഞാൻ. നിന്നെ പാഠം പഠിപ്പിക്കാൻ അമ്മ ചൂരലുമായതാ ചീറിയെത്തുന്നുവെന്ന് എന്നോടടക്കം ചൊന്നതാരൊരാൾ. കളിപ്പന്തപ്പോഴേ കാലിൽ നിന്നു തെന്നിയകന്നുവോ? കളിക്കളത്തെ വിട്ടപ്പോൾ നടന്നു ഞാൻ പൊടുന്നനെ. എങ്കിലും തുള്ളി തൂവിപ്പോകാതെ ഓടമെടുത്തു ഞാൻ ചെന്നു ദേവകൾ വാഴും തൃക്കോവിലിൽ രാവിരുട്ടവേ. ആളൊഴിഞ്ഞുള്ളൊരക്കോവിൽ നട മുന്നേ അടഞ്ഞുപോ. കല്ലൊതുക്കു കടക്കും മുമ്പിരുട്ടിൽ താഴ്ന്നു ശ്രീലകം. തന്നയച്ചുള്ള നൽതൈലം നാളമേതിന്നു നൽകുവാൻ പുകഞ്ഞു കെട്ടുപോയി ചുറ്റും കത്തി നിന്ന വിളക്കുകൾ. തിരികെ കൊണ്ടുപോയാലോ? അമ്മ ശാസിക്കുമീർഷ്യയാൽ തിരിവെക്കേണ്ട നേരത്തും കളിച്ചാർത്തു തിമിർക്കയാൽ. ചൊരിമണ്ണിലൊഴിച്ചാലോ? തെളിച്ചു തിരിയെന്നു ഞാൻ പൊളി തന്നെ പറഞ്ഞാലോ? മനം നിന്നീലൊരിടവും. പല ചിന്തകളാലുള്ളം കലങ്ങിപ്പോയ വേളയിൽ അറിയാതെത്തിനേൻ എന്നെ തിരഞ്ഞേ പോന്ന അമ്മയിൽ. ഇരുട്ടത്തെങ്ങു നീ ഒറ്റപ്പെട്ടുപോയെൻ്റെ ഉണ്ണി നീ. അമ്മ വാരിയെടുത്തുമ്മ വെച്ചു ചോദിച്ചതോർപ്പു ഞാൻ. വിങ്ങലും തേങ്ങലും കണ്ണീരുമ്മയും ആദ്യമായി ഞാൻ കണ്ണുനീരിലെയുപ്പിങ്കൽ തേനിനിപ്പുരുചിച്ചുവോ? ഒന്നുമുത്തരമായി തോന്നീലെണ്ണയുത്തരമാകയാൽ തുള്ളിത്തൂവാത്തയോടം പോൽ തന്നെ എന്നുള്ളമപ്പോഴും. അമ്മ പാഠം പഠിപ്പിക്കാൻ ചൂരലേന്തി വരുന്നതായി കള്ളമാരു പറഞ്ഞെന്നതറിഞ്ഞീലിത്ര കാലവും. എങ്കിലും സന്ധ്യയെത്തുമ്പോൾ ഇന്നുമോർക്കുന്നതുണ്ടു ഞാൻ. പഠിച്ചു പാഠമൊന്നിന്ന സത്യമിങ്ങനെ ഇങ്ങനെ. എൻ്റെ കയ്യിലെയോടത്തിൽ എണ്ണ നിന്നു തുളുമ്പവേ.
എണ്ണ വറ്റിക്കെടാൻ പാടില്ലൊരു കൈത്തിരി നാളവും. എൻ്റെ കയ്യിലെ ഓടത്തിൽ എണ്ണ നിന്നു തുളുമ്പവേ, എണ്ണ വറ്റിക്കെടാൻ പാടില്ലൊരു കൈത്തിരി നാളവും.